Hi friends, pudhiya video ilekku swagatham. Innathe video ilude nammal parichayapadunnathu hatchback segment ulla vandigalum avu thanne sedan category ilude vandigalokkeyanu nammal innathe video ilude ulpaduthirikkunnathu. Video ishtapada like cheyya, ishtapada dislike cheyya. Ini nammal channel subscribe cheyyanu theerchayum subscribe cheyya. Thottadathala bell icon kooda thanne appadal nammal upload cheyyunna pudhiya videos ninge notification labhikkunnathayirikkum. Appo ningalude vandi nammude channel ilude sale cheyyan thaalpariyundengil ningalku ente mail ID ilekku vandiyude photos matte details okke aichu thirikkanal varunna divasangalile video il nammal aa vandiyude details ulpaduthunnathayirikkum. Appo koodathal onnum parayilla, namukku nera video ilude povam. Randarthi Padinali registration Maruti Suzuki Alto 800 Parjapadam, Alexa and Varendar Single ownership in the Yerwandu location Merda, Kolatan is in the location Merda, Vandi, either a Sanjurjulu kilometer, Mupati, a tiring kilometer Matame Vandi, Sanjurjulu. In the interior and exterior, under the media, the Matu complaint of accident stroke, front of the personal replacement on the Vandi Sambojilla. One of the features that are the AC power steering, 2-door power window, music system, this is the features that is the one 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 tire bag of the Pudia tires are there. This is service truck available. A beer one day in the Kataka, Talper and Angle, Virumai Bandapata and Amara, the Mada, description box of Portrundi. Averumai Bandapata, one day Ella is to the Mansara Convitum, Pavirumai Bandapro. Amagara, next one day go. Arthama Parjapa, Randarthi Patibuna registration, Honda Brio 1.2 liter petrol engine on the one day. Second ownership verna Yeruvandude location vernathu Kochiyilanu idinte location vernathu idivare sanjarichulla kilometer 68000 kilometerum sanjarichirund manual transmission aanu vernathu idinte interiorum exteriorum nalla reethil maintain cheyidirund matte complaint o accident history flood effect prashnangalo replacement o onnu thana vandiki sambhavichittilla vandiyude tire bagathekkana naalu tyresum ekadesham 70% mugalil vandiki tyres undu I was in a Irwandiki Agatha Padanara Padanari mileage Pradeshkavanane. Is in the features I do another AC power steering, 2-door power window, music system. Is the candidate in the features I do another alloy wheels of Andiki Vernande. Here at Adarthi Padimuni registration on a Brio Chodikan Raji, Moon Rashati Muppanar Rubani Chodikan, Adam Nagosho Price Mudane. At Adarthi Padimuni registration Monday under Vandiki Bagalodum Kitanagum. Pier one dead can the Alpurangal, Vivian Bandapata and number of the description box record three, Vivian Bandapata, one day Ella Eastern in the Manasala County Betu. Manamagara, next a delego. Randarthi Pandrande registration, Maruti Suzuki Ritz and Ningalpo condoned Rigana, Yeruandi. VX an option method, VX is a petrol middle option and 1.2 liter petrol engine on the Vandi Vernade. Second ownership is the location of the location of the metro cars. This is the kilometer, 69 manual transmission. The interior and exterior is made. The complaint of accident is the replacement of the Features are the AC power steering, 4-door power window, touch screen music system, reverse sensor, fog lamps, reverse center lock system. That is alloy wheels. The seat covers are made. This is the seat covers. This is the Radar the Pandrante registration under the Cherry Ridil Vadiki, Lodum Kitanarigum. Vadagir one day, Kathal Prendangle, Metro Cars, my Bandapata number of the Mada, description box recorded in day. Everyone Bandapata under the Ella Eastern Mansala Convitu, Padamagara, next to Deligo. Radar the Pandrante registration, Ford Fiesta Perjipadam, 1.4 liter diesel engine on the one day. Single ownership is the location of the Kotatan. The location of the Mahendra first choice is the one. This is a Sanjurjula kilometer. Orelashati, Irvati, Etara kilometer, Sanjurjunde, manual transmission.
വണ്ടിയുടെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റിസ്റ്റോ ഫ്ലഡ് എഫക്റ്റിലെ പ്രശ്നങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഈ ഒരു വണ്ടിക്ക് സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സ് ആയിട്ട് പറയുന്നത് AC പവർ സ്റ്റിയറിംഗ്, ഫോർഡർ പവർ വിൻഡോ, ഇൻബിൽഡ് സ്റ്റീരിയോ, റിവേഴ്സ് സെൻസർ, അതുപോലെ തന്നെ ഫോഗ് ലാംപ്സ്, അലോയ് വീൽസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്. ടയർ ഭാഗത്തേക്ക് വന്ന 4 ടയർസ് പുതിയ ടയർസ് തന്നെയാണ് വരുന്നത്. വണ്ടിയുടെ സീറ്റ് കവേഴ്സ് ഒക്കെ പുതിയ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടിക്ക് ഏകദേശം ഒരു 18-19 മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. 2012 രജിസ്ട്രേഷൻ ഈ ഒരു ഫിയസ്റ്റയ്ക്ക് ചോദിക്കുന്ന റേറ്റ് 265,000 രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. 2012 രജിസ്ട്രേഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിക്ക് ബാങ്ക് ലോണും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുമായി ബന്ധപ്പെടേണ്ട നമ്പർ, മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സുമായി ബന്ധപ്പെടേണ്ട നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട വണ്ടിയുടെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവരെ നേരിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോകും. അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് 2011 രജിസ്ട്രേഷൻ ഫോക്സ്വാഗൻ വെൻഡോ ആണ്. ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടിയിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇതുവരെ സഞ്ചരിച്ചിട്ടുള്ള കിലോമീറ്റർ 110,000 കിലോമീറ്ററോളം വണ്ടി സഞ്ചരിച്ചിട്ടുണ്ട്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വണ്ടി വരുന്നത്. ഈ ഒരു വണ്ടി ഡീസൽ വേരിയൻ്റാണ് വരുന്നത്, 1.6 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വണ്ടി. വണ്ടിയുടെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റിസ്റ്റോ ഫ്ലഡ് എഫക്ട് പ്രശ്നങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഈ ഒരു വണ്ടിക്ക് സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് AC പവർ സ്റ്റിയറിംഗ്, ഫോർഡർ പവർ വിൻഡോ, ഇൻബിൽഡ് സ്റ്റീരിയോ, റിവേഴ്സ് സെൻസർ, റിവേഴ്സ് ക്യാമറ, അതുപോലെ തന്നെ ഡ്യുവൽ എയർ ബാഗ്, ABS-CVT ബ്രേക്കിംഗ് സിസ്റ്റം, ഫോഗ് ലാംപ്സ്, റിമോട്ട് സെൻട്രൽ ലോക്ക് സിസ്റ്റം, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ്, അലോയ് വീൽസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. ഈ ഒരു വണ്ടിക്ക് ഏകദേശം 17-18 മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. വണ്ടിയുടെ ടയർ ഭാഗത്തേക്ക് വന്നാൽ ഏകദേശം 70% വണ്ടിക്ക് ടയേഴ്സ് ഉണ്ട്. ഈ ഒരു 2011 രജിസ്ട്രേഷൻ വോക്സ്വാഗൻ വെൻഡോക്ക് ചോദിക്കുന്ന റേറ്റ് 3,45,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. 2011 രജിസ്ട്രേഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വണ്ടിക്ക് ലോണ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുമായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട വണ്ടിയുടെ എല്ലാ ഹിസ്റ്ററിയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവരുമായി ബന്ധപ്പെടാം. നമുക്ക് നേരെ നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോകാം. ഹോണ്ടയുടെ സെഡാൻ കാറ്റഗറിയിൽ വരുന്ന ഹോണ്ട സിറ്റി 2010 രജിസ്ട്രേഷൻ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഓട്ടോ ഹബ്ബ് എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ് വണ്ടി ഉള്ളത്. ഈ ഒരു വണ്ടി വരുന്നത് പെട്രോൾ വേരിയൻ്റ് ആണ്. ഇതുവരെ സഞ്ചരിച്ചിട്ടുള്ള കിലോമീറ്റർ 85,000 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വണ്ടി വരുന്നത്. വണ്ടിയുടെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററോ ഫ്ലഡ് എഫക്ട് പ്രശ്നങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. സർവീസ് ഹിസ്റ്ററി ഒക്കെ വണ്ടിക്ക് അവൈലബിൾ ആണ്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് വണ്ടിക്ക് വരുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് AC പവർ സ്റ്റിയറിംഗ്, ഫോർഡർ പവർ വിൻഡോ, ഇൻബിൽഡ് സ്റ്റീരിയോ, റിവേഴ്സ് സെൻസർ, ഡ്യുവൽ എയർ ബാഗ്, ABS-CVT ബ്രേക്കിംഗ് സിസ്റ്റം, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ്, അലോയ് വീൽസ്, ഫോഗ് ലാംപ്സ്, റിമോട്ട് സെൻട്രൽ ലോക്ക് സിസ്റ്റം, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. ഈ ഒരു 2010 രജിസ്ട്രേഷൻ ഹോണ്ട സിറ്റിക്ക് ചോദിക്കുന്ന റേറ്റ് 4,25,000 രൂപയാണ് ഇത് ചോദിക്കുന്നത്. ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ടാണ് 4,25,000 എന്ന് പറയുന്ന ഈ ഒരു പ്രൈസ്. 2010 രജിസ്ട്രേഷൻ ഹോണ്ട സിറ്റിക്ക്, പക്ഷേ വണ്ടി നല്ല നീറ്റ് കണ്ടീഷനാണ് വണ്ടി ഉള്ളത്. ഒരു കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഈ ഒരു വണ്ടിക്ക് ഏകദേശം ഒരു 15-16 മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. വണ്ടിയുടെ 4 ടയേഴ്സും ഏകദേശം 65% വണ്ടിക്ക് ടയേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വണ്ടിയുടെ കോൺടാക്ട് നമ്പർ, ഇവരുമായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട വണ്ടിയുടെ എല്ലാ ഹിസ്റ്ററിയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ടത് തീർച്ചയായും നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കും കൂടെ നിന്നേ എപ്പോഴും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വണ്ടി നമ്മുടെ ചാനലിൻ്റെ സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ വണ്ടിയുടെ ഫോട്ടോസും മറ്റ് ഡീറ്റെയിൽസൊക്കെ അയച്ചു തരികയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ വീഡിയോയിൽ ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ പ്രണോ സൈനിങ് ഔട്ട്. ടാറ്റ, ബൈ ബൈ.